ഈ ട്രക്ക് ഉണ്ടോ, ഈ ട്രക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷണ്ട് ട്രക്കാണ്. അതായത് എല്ലാ കമ്പനികളിലുമാണ് ഈ ട്രക്ക് ഉണ്ടാവണേ. അതായത് ഇപ്പൊ ഡോക്കിൽ നിന്നും ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലോഡ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ട്രക്ക് ചിലവർ അവിടെ ഡോക്കിൽ ഇട്ടിട്ട് പോകും. അപ്പൊ ആ ഡോക്കിൽ നിന്നും പാർക്കിംഗ് ലോട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നത് ഇതുപോലത്തെ ട്രക്കുകളായിരിക്കും. അതായത് അതിന് ഷണ്ട് ട്രക്ക് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്തു വെച്ചെന്നുള്ളൂ. ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ വോയിസ് ഓഫ് കാനഡ. ഞാൻ സിനോ ജോൺ. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും, ഈ പ്രീപാസ് എന്നൊരു സംഭവം. എന്താണ് പ്രീപാസ്, ആ പ്രീപാസ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ പ്രീപാസിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ എന്താണ് പ്രീപാസ്? അപ്പൊ ഈ പ്രീപാസ് എന്ന് വെച്ച് കഴിഞ്ഞാല് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പ്രീപാസ്, അതായത് നമുക്ക് പോകാനുള്ള ഒരു പാസ് ആണത്. അത് എല്ലാ കമ്പനികൾക്കും ഉണ്ടാവണമെന്നില്ല. ചില അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡുള്ള കമ്പനികൾക്കൊക്കെയാണ് ഈ പ്രീപാസ് എന്നുള്ളൊരു സംഭവം അവർ അതിൽ സെറ്റ് ചെയ്യുന്നത്. അത് ഈ പ്രീപാസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പോകുന്ന വഴിക്ക് ടോള് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്കെയിലിൽ കയറണം. ഇവിടെ ഒത്തിരി സ്കെയിലുകളുണ്ട്. കാനഡ ടു US പോകുമ്പോൾ ഒത്തിരി സ്കെയിലുകളുണ്ട്. ആ സ്കെയിലുകളെല്ലാം നമ്മൾ കയറണം, ഇൻസ്പെക്ഷൻ ഉണ്ടാവും. അപ്പൊ ഈ പ്രീപാസ് ഉണ്ടെങ്കിൽ കുറെ സ്കെയിലില്, എനിക്ക് തോന്നുന്നൊരു 95% സ്കെയിലുകളിൽ നിന്നും നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ടോള് പോകുന്ന വഴിക്ക് ഒത്തിരി ടോളുകളുണ്ട്. ആ ടോളുകളിൽ നിന്നും നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. സ്കിപ്പ് ചെയ്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമ്പനി ഓട്ടോമാറ്റിക് പ്രീപേ ആണ്, നമുക്ക് പാസ് ചെയ്ത് പോകാം. അതല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സമയനഷ്ടമുണ്ട്. അതുപോലെ പൈസയും നമ്മൾ ഈ പ്രീപാസിനൊക്കെ നമുക്ക് ടോള് പോകുമ്പോൾ പൈസയും അടയ്ക്കണം. ഇതാണ് നമ്മുടെ പ്രീപാസ് എന്ന് പറയുന്ന സംഭവം. അത് നമ്മുടെ ഫ്രണ്ടിലെ വിൻഷീൽഡുമാണ് ഒട്ടിച്ചിരിക്കുന്നത്. അത് നമ്മൾ ടോളുകളിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോളുകളിൽ നമുക്ക് പ്രീപാസ് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക സെപ്പറേറ്റ് ലൈൻ ഉണ്ട്. ആ ലൈനിൽ കൂടെ നമുക്ക് പ്രീപാസ് ഉണ്ടെങ്കിൽ നമുക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് പൈസ കൊടുക്കേണ്ടത് ഓട്ടോമാറ്റിക്കലി പോകുന്ന വഴിക്ക് ഒത്തിരി ക്യാമറകളുണ്ട്. ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നും എല്ലാത്തിനും ക്യാമറ ഓട്ടോമാറ്റിക്കലി ഇത് ഫോട്ടോ ക്യാപ്ചർ ചെയ്യും. എന്നിട്ട് നമ്മുടെ കമ്പനിയുടെ ഏതാണ് നമ്മുടെ കമ്പനി, ആ കമ്പനിയിൽ നിന്നും പൈസ ഓട്ടോമാറ്റിക്കലി കട്ടാവുന്ന ഒരു രീതിയാണ് ഈ ടോളുകളിൽ. അതല്ലെങ്കിൽ നമ്മൾ ടോളുകളിൽ പൈസ നമ്മൾ കീപ്പ് ചെയ്യണം. അതായത് നമ്മൾ പോകുന്ന വഴിക്ക് ഏകദേശം ഒരു $200 നമ്മൾ $200 നമ്മൾ കയ്യിൽ കരുതാറുണ്ട്. അപ്പൊ ഈ ടോളുകളിൽ നമ്മൾ നിർത്തിയിട്ട് എത്രയാണോ പേയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോളിന്റെ പേയ്മെന്റ് നമ്മൾ കൊടുക്കണം. അപ്പൊ അങ്ങനെ വണ്ടി നിർത്തി സ്ലോ ചെയ്ത് നമ്മൾ പേയ്മെന്റ് എല്ലാം കൊടുത്തു വരുമ്പോഴേക്കും നമുക്ക് ഒത്തിരി സമയം എടുക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ഒത്തിരി സമയനഷ്ടം വരും. അതുപോലെ തന്നെ സമയനഷ്ടം വരുന്നത് സ്കെയിലുകളിൽ ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല്, മിക്കവാറും സ്കെയിലുകൾ ഓപ്പൺ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഓപ്പൺ ആയിരിക്കുമ്പോൾ ഇതിൽ രണ്ട് ലൈറ്റ് ഉണ്ട്, റെഡും ഗ്രീനും ഉണ്ട്. നാം പോകുന്ന വഴിക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ വർക്ക്ഔട്ട് ആണെന്ന്. ഓക്കെ, ഇപ്പൊ ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ. ഇപ്പോൾ സ്കെയില് ഓപ്പൺ ആണ്. നമുക്ക് പോകുന്ന വഴിക്ക് ഒരു മൈല് മുമ്പേ തന്നെ നമുക്ക് സ്കെയില് ഓപ്പൺ ആണെങ്കിൽ അറിയാൻ പറ്റും. സ്കെയില് ഓപ്പൺ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പോൾ അങ്ങനെ സ്കെയില് ഓപ്പൺ ആണെങ്കിൽ, ഇതില് ഗ്രീൻ ലൈറ്റ് തെളിയുകയാണെങ്കിൽ നമുക്ക് സ്കെയില് കയറണ്ട, നമുക്ക് നേരെ പോകാം. അപ്പൊ അതല്ലാതെ ഇതില് നമുക്ക് സ്കെയിലില് ഗ്രീൻ ആണ്, നമ്മളുടെ പ്രീപാസില് റെഡ് തെളിയുകയാണെങ്കിൽ നമ്മള് സ്കെയിലിൽ കയറണം. അത് വളരെ അപൂർവമായിട്ടാണ് നമുക്ക് കയറേണ്ടി വരുള്ളൂ. കാരണം ചില സ്റ്റേറ്റുകൾ കിടക്കുമ്പോൾ അവര് ഒരു നോർമൽ ഇൻസ്പെക്ഷൻ എന്ന പോലെ നമുക്ക് റെഡ് തെളിയും. അപ്പൊ നമുക്ക് കയറി ഇറങ്ങിയാണ് പോകാം. അതല്ലെങ്കിൽ ഈ പ്രീപാസ് ഇല്ലെങ്കിൽ എല്ലാ സ്കെയിലിലും നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള എല്ലാ സ്കെയിലുകളിലും നമുക്ക് നിർത്തേണ്ടി വരും. നിർത്തി കഴിഞ്ഞ് ഈ പറഞ്ഞോട്ട് ചിലപ്പോൾ അവര് ഇൻസ്പെക്ഷൻ ഇതിൽ ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ വാങ്ങൽ ക്ലിയർ അല്ലെങ്കിൽ അപ്പൊ നമ്മൾ പുൾ ഓവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ എല്ലാ ഡോക്യുമെന്റും, ഈ ട്രക്കിന്റെയും ട്രെയിലറിന്റെയും നമ്മുടെ ലൈസൻസും എല്ലാം കൊണ്ടുപോയി കൊടുത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പോരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് സമയം നഷ്ടമാണ്. അവിടെ അങ്ങനെയൊക്കെ പുൾ ഓവർ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 1 hour പോക്കാം. അപ്പോൾ ഈ സ്കെയിലുകളിലൊക്കെ പുൾ ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡെലിവറിക്ക് സമയം ഉണ്ടാവും. അപ്പൊ ഡെലിവറി സമയമൊക്കെ തെറ്റും. അപ്പൊ ഡെലിവറി സ്ഥലത്തായാലും നമുക്ക് ചിലപ്പോൾ നമ്മുടെ പെനാൽറ്റി അടക്കേണ്ടി വരും. ലേറ്റ് ആയി കഴിഞ്ഞാൽ ലേറ്റ് ഫീ ഉണ്ട്, അത് അടക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് ഈ പ്രീപാസിന്. അപ്പൊ
ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ വർക്ക് എങ്ങനെ വർക്ക്ഔട്ട് ആണെന്നുള്ളത് പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. ഏതെങ്കിലും സ്കെയിൽ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ തെളിയുന്ന ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രീപാസിന്റെ ഗുണങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു നല്ലൊരു ഇൻഫോർമേഷൻ ആയിക്കാണും എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യേകിച്ച് ട്രക്ക് ഡ്രൈവേഴ്സിന്. ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയ കമന്റുകളൊക്കെ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇത് ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ ഇതുപോലത്തെ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഇറ്റ് സൈനിങ് ഔട്ട്, സിനോ ജോൺ, വോയിസ് ഓഫ് കാനഡ. ഞാൻ നേരത്തെ പറഞ്ഞു ഷണ്ട് ട്രക്കിനെ കുറിച്ച്. അപ്പോൾ ഈ ഷണ്ട് ട്രക്ക് ഈ ഡോക്കുകളിലേക്ക് ട്രെയിലർ ഇടാനും അതല്ലെങ്കിൽ ഡോക്കിൽ നിന്നും ഓഫ് ലോഡ് ചെയ്ത ട്രക്ക് ഈ പറഞ്ഞ യാർഡുകളിലേക്കോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യുന്നതിനൊക്കെയാണ് ഈ ഷണ്ട് ട്രക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ കമ്പനികളിലും അവർക്ക് 2-3 ഷണ്ട് ഡ്രൈവർമാർ ഇതുപോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരായിരിക്കും ചിലപ്പോൾ ഈ യാർഡുകളിൽ നിന്നും ഈ ട്രെയിലർ ഡോക്കുകളിലേക്ക് ഇടുന്നത്, അതല്ലെങ്കിൽ ഡോക്കിൽ നിന്നും എം ടി ആയ ട്രെയിലറുകൾ ഈ പറഞ്ഞ യാർഡുകളിലേക്ക് മാറ്റിയിടുന്നതൊക്കെ. ഓക്കെ.